നസീർക്കയുടെ കയ്യിലാണോ ക്രിയേറ്റീവ് ഐറ്റംസ് ഇല്ലാത്തത്? ഇറക്കൂ നസീർക്ക. രണ്ട് കൊല്ലം മുമ്പായിരുന്നെങ്കിൽ ഒരുപാട് ക്രിയേറ്റിവിറ്റി കൊറോണ വന്നതിന് ശേഷം ക്രിയേറ്റിവിറ്റി കുറച്ച് കുറഞ്ഞു. നസീർക്കയുടെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല, നമ്മുടെ പ്രേക്ഷകരും വിശ്വസിക്കില്ല. വരട്ടെ, ഇപ്പൊ നമ്മള് ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, നമ്മുടെ പല പ്രമുഖരെയും വളരെ വിദഗ്ധമായി പറ്റിച്ച ഒരു വ്യക്തിയെ കുറിച്ചാണ് അല്ലേ? ആന്റിക് സാധനങ്ങളൊക്കെ കൊടുത്ത് അല്ലേ പറ്റിച്ച ഒരു, അപ്പൊ നമ്മുടെ നാട്ടിൽ പല പ്രമുഖരെയും പറ്റിച്ച ഇങ്ങനെ ചുമ്മാ എന്നെ ഇങ്ങനെ ഗാനമേളക്ക് പോയപ്പോ നമ്മുടെ സ്റ്റീഫൻ ദേവസി റിമി എന്നെ പോലെ ഒരാളാ, എന്നെ പോലെ ഒരാളല്ലേ ശരിക്കും ചോദിക്കേ, അത് ഞാനാണോ സ്റ്റീഫനും ആ പുള്ളി ദൈവമാണെന്നൊക്കെ പറഞ്ഞു. അതെ, സ്റ്റീഫനും റിമിയും ഉള്ള ഒരു സ്റ്റേജിൽ നിന്നും ഉള്ള കുറെ വീഡിയോകൾ ഇവിടെ ലീക്കാണ്. ഇനി ഒന്നും പറയണ്ട. അല്ല പക്ഷേ ഞാൻ ചോദിക്കട്ടെ, എന്നെ ഒരാള് പരിപാടിക്ക് വിളിച്ചു, പതിവ് പോലെ വാഹനോളം പുകഴ്ത്തുക. അതിപ്പോ ഈ അമൃതയെ വന്നിട്ട് കേട്ടോ, ഈ പരിപാടി ഞാൻ 200-ാമത്തെ എപ്പിസോഡിനെ പറ്റി എന്തോരം പുകഴ്ത്തി, നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയി, നിങ്ങൾ തന്നെ ചിലപ്പോ ഇത്രയും വിചാരിച്ചില്ല എന്ന് പറഞ്ഞോ. എന്റെ പതിവ് കർത്തവ്യം ഞാൻ നിർവഹിച്ചു, പക്ഷെ ഇത് ഇത്രത്തോളം വൈറലായി. അപ്പൊ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അത് പെട്ടെന്ന് അത് സിനിമയാക്കി മാറ്റും, അങ്ങനെ ഒരു പ്രവണതയുണ്ടല്ലോ. എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാലോ. ഒക്കെ അപ്പൊ ഈ ക്യാരക്ടർ പേര് പറയാവോ? മോൺസൺ. മോൺസ് അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ, ഈ ആന്റിക് സാധനങ്ങൾ വിൽക്കുന്ന ആ ക്യാരക്ടർ, അതൊരു സിനിമയായിട്ട് വന്നാൽ നമ്മുടെ ഒന്ന് രണ്ട് നടന്മാര് അത് ചെയ്യാൻ വേണ്ടി ആ മോൺസിന്റെ ക്യാരക്ടർ ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ അപ്പൊ അതിനൊട്ടനെ അവിടെ ഇത്രയും റീസെന്റ് ആയിട്ടുള്ള ന്യൂസ് ക്രിയേറ്റിവിറ്റി വന്നുണ്ടോ? ഇതാണ് നസീർക്ക, എനിക്കറിയാമായിരുന്നു ഇത് എന്തെങ്കിലും പുതിയ ക്രിയേറ്റിവിറ്റി വരും. കുട്ടി എല്ലാം കഴിയട്ടെ അല്ലേ, ഇത് അനൗൺസ്മെന്റ് ആയതേ ഉള്ളൂ, ഐറ്റത്തിലേക്ക് കടന്നു. അത് കഴിഞ്ഞിട്ട് പറയാം ക്രിയേറ്റിവിറ്റി നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, റെഡി, ഡൺ. അപ്പൊ അനീഫക്കെയാണ് മോൻസിന്റെ വേഷം ചെയ്യുന്നെങ്കിൽ പുള്ളിയുടെ ശൈലി എങ്ങനെയായിരിക്കും? ഈ ആന്റിക് സാധനങ്ങൾ എന്തൊക്കെയാണ് പുള്ളിയുടെ കയ്യിലുള്ളത്, അതെങ്ങനെയായിരിക്കും കച്ചവടം ചെയ്യുന്നത്? ഉമ്മാന്റെ മുലപ്പാലം കുടിച്ച പന്തികളുണ്ടെങ്കിൽ ആന്റിക് സാധനങ്ങൾ മേടിക്കാൻ പാടാ, ഇഷ്ടം പോലെ സാധനമുണ്ട്, ഏതാ വേണ്ടത്? എന്തൊക്കെയാ ഏറ്റവും പഴയത്? ഏതാ ഉള്ളത്? അത് മതി. മോശയുടെ മീശ മുതൽ ആഹാരം കഴിക്കുന്ന മേശ വരെ ഉണ്ട്, നല്ല പഴക്കമുള്ള സാധനം. അല്ല, അതിനേക്കാൾ പഴയത് ഏതെങ്കിലും? അങ്ങനെയാണെങ്കിൽ ആദത്തിന്റെ തോർത്തെടുക്കാം. തോർത്തോ? ആദത്തിന് തോർത്തുണ്ടോ? ആദത്തിന്റെ തോർത്തിനെ കുറിച്ച് കേട്ടിട്ടില്ല? ഈ ദൈവം ആദത്തിനെ ഉണ്ടാക്കിയതൊക്കെ മണ്ണ് കുഴച്ച്, അപ്പൊ ആദത്തിന്റെ ദേഹത്ത് മണ്ണായ അത് തോർത്തി കളയാൻ തോർത്ത് വേണ്ട, അതാണ് ആ തോർത്താണ് ഞാൻ പറഞ്ഞത്, ആദത്തിന്റെ തോർത്ത്. ഇനി അതല്ലെങ്കിൽ ആദത്തിന്റെ ഭാര്യയിലെടുക്കാം. അതൊക്കെ ഉണ്ടോ? പിന്നെ ആദത്തിന്റെ വാരിയിൽ ഊരി എടുത്തിട്ടല്ലേ ദൈവം ഹൽവ ഉണ്ടാക്കിയത്, അല്ല ഹവ്വ, ഹവ്വേനുണ്ടാക്കിയത്, അത് വേണത്തര. പിന്നെ ഈ ഇരിക്കുന്ന കണ്ടായി, ഇത് പല തരത്തിലുള്ള ആപ്പിളാണ്. ഓഹോ, ഡിഫറെന്റ് ആപ്പിൾ. ഡിഫറെന്റ് ആപ്പിൾ. ഓക്കേ, ഇത് ആദം കടിച്ച ആപ്പിൾ. ഇത്ര പഴയത്? ഓക്കെ, ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ആ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്. പിന്നെ ഫ്രഷ് ആപ്പിൾ അല്ലാണ്ട് പഴയ ആപ്പിൾ അതിൽ കടിക്കും, അതാണ് ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ഇത് സിൽക്ക് കടിച്ച ആപ്പിൾ. അരെ സിൽക്ക്, അതും ഫ്രഷ് ആണ്. ഇത് ഐസക് ന്യൂട്ടന്റെ തലവീണ ആപ്പിൾ. ഓ, ഇത് എലി കടിച്ച ആപ്പിൾ. അല്ല, എലിസബത്ത് രാജ്ഞി കടിച്ച ആപ്പിൾ. സൂപ്പർ ആണ് കേട്ടോ എല്ലാ ഐറ്റവും. ഇപ്പൊ ഒന്നും വേണ്ട, തൽക്കാലത്തേക്ക് ഒന്നും. ഇനി മാമുക്കോയ. ഓക്കെ, റെഡി. ദൈവമേ, മാമുക്കയായിട്ട് തന്നെ പുറത്തു വന്നു, അല്ല അതിനിടയ്ക്ക് ജനാർദ്ദനം കേറല്ലോ. അല്ലാ, മക്കളെ, പല വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്നത്. ആദ്യം തന്നെ ഒരു അസൽ സാധനം തരാം. ഉരു. നല്ല ഉരുവാണ്. നമ്മളെ പണ്ട് ദാസനെയും വിജയനെയും ദുബായിക്ക് പറഞ്ഞു വിട്ട ഒരു നിസ്സാര വിലയേ ഉള്ളൂ, 500 കോടി ഉറുപ്പിയ. വന്നാ മതി, അപ്പൊ തന്നെ തന്നുവിടാം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആന്റിക് സാധനങ്ങളോട് എന്താ ഇത്ര ഇഷ്ടം? അത് വേറൊന്നുമല്ല, നമ്മളെ ചെറുപ്പത്തിലെ നമ്മൾ എന്ത് സാധനം മേടിച്ചാലും അത് ആന്റിക്ക് വേണ്ടിയാ മേടിച്ചത്, നമ്മുടെ ആന്റിക്ക് വേണ്ടി. അങ്ങനെ ആന്റിക്ക് സാധനം മേടിച്ച് മേടിച്ചാണ് നമുക്ക് ഈ ആന്റിക് സാധനങ്ങളോട് പ്രത്യേക ഒരു മമത ഉണ്ടായത്. അല്ല,
നസീറേ, നീ പറഞ്ഞ എല്ലാ ആന്റിക് സാധനങ്ങളെക്കാൾ പഴക്കമുള്ളൊരു സാധനം ഉണ്ട്, ഏതാന്ന് മനസ്സിലായോ? നിന്റെ ഈ ഐറ്റം, അതായത് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സൗണ്ട്സ് ഇല്ലേ, അതാണ് ഈ പറയുന്ന ഏറ്റവും പഴയത്. ഇത് ഞാൻ വിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ വേറെ ഏറ്റവും കൂടെ നോക്കി വെച്ചിട്ടുണ്ട്, നാശിക്കാട ശങ്കര, നല്ല വില കിട്ടി. എത്ര പഴക്കമുള്ള സാധനമാണെങ്കിലും അതെ, അതിന്റെ പെർഫെക്ഷൻ, അതിനെ വെല്ല, അതിനാണല്ലോ ഈ പഴകും തോറും ബീജം കൂടുന്നത്, വില കൂടുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കാം. അതെ, അങ്ങനെ പറഞ്ഞാൽ നിൽക്കാവുള്ളൂ. അതെ അതെ. പക്ഷേ നസീറെ, ഇപ്പൊ ഈ മോൺസൺ നിന്റെ ഈ ഐറ്റം ഒക്കെ കാണുകയാണെങ്കിൽ, ഈ ഐറ്റം മോൺസൺ വിറ്റേനെ, ഇത്ര വിറ്റേനെ കേട്ടോ. ആ പൈസ കൊണ്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് പിന്നെ കളിക്കണ്ടായിരുന്നു. നസീർ ക സൂപ്പർ ആയിരുന്നു കേട്ടോ. താങ്ക് യു സോ മച്ച്. ആ ഒരു പെർഫോമൻസിന് ഒരു ആഡ് ഓൺ കൂടെ തന്നതിന് താങ്ക് യു സോ മച്ച്. Thank you.